തങ്ങളെ സ്വന്തം ശരീരത്തിന് വേണ്ടി ഒരാളോടും പ്രതികാരം തീർത്തിട്ടില്ല. അഹ്റാബി വന്നിട്ട് മുണ്ടിട്ട് മുറുക്കിയിട്ട് രണ്ട് ഭാഗത്തും അടയാളം വരുത്തി. തിരിഞ്ഞു നോക്കിയിട്ട് അഹ്റാബിക്ക് വല്ലതും കൊടുക്കാനാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിർദ്ദേശം വന്നത്. അതേ സഹോദരങ്ങളെ, പല സന്ദർഭങ്ങളിലും ഒരുപാട് വിഷമതകൾ സൃഷ്ടിച്ചിട്ടുണ്ട് പലരും. മദീനയിലെത്തിയപ്പോൾ പല പല അടവുകളും പയറ്റിയിട്ടുണ്ട് ജൂതന്മാര്. അതിൽ ഒന്നാമത്തെ അടവ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയുടെ മുകളിലേക്ക് കല്ലിട്ടുകൊണ്ട് തങ്ങളെ വധിക്കലായിരുന്നു ഒന്നാമത്തെ പണി. ഒരു വീട്ടിൽ തങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ആ വീടിന്റെ മേൽക്കൂരയിൽ കയറിയിരുന്നു കുറെ വിദ്വാൻമാര്. ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞു, നബിയെ, ബഹുമാനവും മാന്യതയും, വീടിന്റെ മുൻഭാഗത്തിലൂടെ ഇറങ്ങലാണ്, പക്ഷേ തങ്ങളിപ്പ അങ്ങനെ ഇറങ്ങരുത്, പിൻഭാഗത്തിലൂടെ ഇറങ്ങിക്കോ നബിയേ. തങ്ങൾ പോയ ശേഷമാണ് മുന്നിൽ കല്ലും കൊണ്ട് കാത്തിരിക്കുന്ന ആളുകൾ കതേറിയുന്നത്. അവരുടെ പണിയാണത്. ഖൈബറിലെത്തി ഒരു യഹൂദിയത്തായ പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല ഒന്നാം നമ്പർ ഇറച്ചി കൊണ്ടുപോയി കൊടുക്കുന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മുന്നിലെത്തുമ്പോ തങ്ങളതിലേക്ക് കൈയിടുന്ന നേരത്ത് എത്ര ഊക്കുള്ള വിഷമാണെന്ന് നോക്ക്. സ്വഹാബിമാരിൽപ്പെട്ട ചില ആളുകൾ തങ്ങൾ കൈവച്ചു എന്ന് കണ്ടിട്ട് അതാ ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് വിശപ്പിന്റെ ഊക്കുകൊണ്ട്. അതേ മരണപ്പെട്ടിട്ടുണ്ട് ഒരു സ്വഹാബി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ മാംസം പറഞ്ഞു, തങ്ങൾ എന്നെ ഭക്ഷിക്കരുതേ, ഇതിൽ വിഷം പുരട്ടിയിട്ടുണ്ട്. ആ പെണ്ണൊരുത്തിയെ വിളിച്ച് അല്ലാഹുവിന്റെ ഹബീബ് ചോദിച്ചു, നീ ഇതിൽ വിഷം പുരട്ടിയിട്ടുണ്ടോ? അവള് പറഞ്ഞുകൊണ്ട്, എന്തിനാ വിഷം പുരട്ടിയത്? തങ്ങൾ ഒരു നബിയല്ലെങ്കിൽ, തങ്ങൾ ഒരു വെറും വടായി വിടുന്ന ആളാണെങ്കിൽ ജനങ്ങളതിൽ കുടുങ്ങേണ്ടതില്ലല്ലോ, തങ്ങൾ പെട്ടെന്ന് പൊയ്ക്കോട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു. അതേസമയത്ത് നിങ്ങൾ നബിയാണെങ്കിലോ ഈ വിഷം നിങ്ങൾ കേൾക്കുകയും ഇല്ല. പരിശോധനയ്ക്ക് പരിശോധിക്കാൻ വേണ്ടി ചെയ്താ അതിന് കലക്കി കൊടുത്ത വിഷം. നമ്മളൊന്നാലോചിക്ക് എത്ര വലിയതാപ്പാട്ട് തീർന്നു. അതിലൊന്നും അടവ് നടക്കാത്തും അവസാനം ചെയ്തതെന്താ? സിഹ്ർ ചെയ്തു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നബീദിനെ കൊണ്ട് സിഹ്ർ ചെയ്യിപ്പിച്ചു ജൂതന്മാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഖിദ്മത്ത് എടുക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ സ്വാധീനിച്ച് നബീദ് അള്ളാഹുവിന്റെ ഹബീബ് വാർന്നുകൊണ്ടിരിക്കുന്ന ചീർപ്പ് വാങ്ങി. ആ കുട്ടിക്ക് എന്തോ ചില്ലിക്കാശ് കൊടുത്തു. ആ ചീർപ്പിൽ ഒന്ന് രണ്ട് മുടികൾ പല ഭാഗത്തും കുടുങ്ങി, സ്വാഭാവികമായിട്ടുണ്ടാകും. ആ മുടിയും ഈ ചീർപ്പിന്റെ പല്ലും പലതും എടുത്തിട്ട് സിഹ്ർ ചെയ്ത് കളഞ്ഞു. ആറുമാസക്കാലം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സിഹ്റും ബാധിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് നടന്നു. നടന്നെങ്കിലും നിസ്കാരത്തിനോ ഇബാദത്തുകൾക്കോ വഹ്യ് പറഞ്ഞു കൊടുക്കുന്നതിനോ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. സാധാരണ ജീവിതത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളിൽ ചില മാറ്റം വന്നിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ മുന്നിലിരിക്കും, ഭക്ഷണം കഴിച്ചു എന്ന് കരുതി അള്ളാഹുവിന്റെ ഹബീബ് എഴുന്നേറ്റു പോകും. സത്യത്തിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകില്ല. വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിരിക്കും, വെള്ളം കുടിച്ചു എന്ന് കരുതി നബി നിങ്ങൾ എഴുന്നേറ്റു പോകും, വെള്ളം കുടിച്ചിട്ടുണ്ടാകൂല. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് മാറ്റം വന്നു എന്നതല്ലാതെ ശരീഅത്തിന്റെ ഒരു വിഷയത്തിലും ഒരു വീക്ക്നെസ്സും സംഭവിച്ചിട്ടില്ല. അതും ജൂതന്മാരുടെ പക്കൽ നിന്നുണ്ടായതാണ്. ഇതിനൊന്നും അല്ലാഹുവിന്റെ ഹബീബ് പ്രതികാരം തീർത്തിട്ടില്ല. ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു, മീകായിൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയം ഒരാൾ തലഭാഗത്തും ഒരാൾ കാൽഭാഗത്തും ഇരുന്നിട്ട് പറഞ്ഞു, എന്താണ് ഈ കിടക്കുന്ന ആൾക്ക് എന്താണ് വിഷയം? തലഭാഗത്തിരിക്കുന്ന മലക്ക് പറഞ്ഞു, മത്തുബൂബുൻ, സിഹ്ർ ബാധ ഏറ്റിട്ടുണ്ട്. ആരാ സിഹ്ർ ചെയ്തത്? ലബീദാണ് ചെയ്തത്. എവിടെയാ ചെയ്തു വെച്ചത്? ഒരു കിണറ്റിലാണ്. കിണറിന്റെ പേരും അതിന്റെ സ്ഥലവും ഒക്കെ നിർവചിച്ചു കൊടുത്തു. അല്ലാഹുവിന്റെ ഹബീബ് ആ ഉറക്കിൽ നിന്ന് ഉണർന്ന ഉടനെ തന്നെ സ്വഹാബിമാരെ പറഞ്ഞേച്ചോ, കിണറ്റിന്റെ അടിയിലെ കല്ലിന്റെ അടിയിൽ നിന്ന് അതാ സിഹ്ർ ചെയ്തു വെച്ച മെഴുകിന്റെ രൂപം പുറത്തെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് സ്വഹാബത്തിന്റെ ചോദ്യം, അവനെ കൊല്ലട്ടെയോ നബിയേ, ലബീദിനെ വക വരുത്തട്ടെ നബിയേ? അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, വേണ്ടേ വേണ്ട,
അല്ലാഹ് എനിക്ക് ശിഫ തന്നിട്ടുണ്ടല്ലോ, ഇനി ഞാൻ അവനോട് തിരിച്ചടിക്കുന്നത് ഞാൻ വെറുക്കുമ്പോ. സഹോദരന്മാരെ, സിഹ്റാണ പറഞ്ഞത്, സിഹ്ർ ചെയ്തു എന്ന് ബോധ്യപ്പെട്ടാ തന്നെ തിരിച്ച് സിഹ്ർ ചെയ്യാൻ പാടില്ല. ചെയ്ത സിഹ്റുകളൊക്കെ ബാത്തിലാക്കാൻ പറ്റും. അതിനുള്ള വലിയ ആയുധാണ് അത് ഓതേണ്ട സന്ദർഭങ്ങളൊക്കെ നമ്മൾ ഓതണം. അത് വലിയ ഒരു ഒരു മുതലാണ്, മുതൽക്കൂട്ടാണ്. ആ രണ്ട് സൂറത്തും ഇറങ്ങിയ ശേഷം പിന്നീട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും സ്പെഷ്യൽ ആയുള്ള ദുആ ചൊല്ലിയിട്ടില്ല. അതിനു മുമ്പ് പഠിച്ചവനെ കണ്ണീർ തടുക്കണേ, സിഹർ തടുക്കണേ, തന്ത്രം കുതന്ത്രം തടുക്കണേ, ചതി നീ മാറ്റണേ, ഇതൊക്കെ വേർന്നേ. ഈ രണ്ട് സൂറത്തുകളും ഇറങ്ങിയ ശേഷം പിന്നെ അതിലായി അക്കെ അതിനെല്ലാണ്ട് മിൻ ഷർരി മാ ഖലഖ് എന്നല്ലേ പറയുന്നത്. അല്ലാഹു സൃഷ്ടിച്ചു വെച്ചതിന്റെ എല്ലാവിധ ഷറുകളും, അത് മനുഷ്യനാകട്ടെ, ജിന്നാകട്ടെ, ഇതര ജീവികളാകട്ടെ, ഏതാകട്ടെ, സിഹർ ചെയ്താൽ പിശാചുക്കൾ സ്വാധീനിച്ചു കൊണ്ടുപോകുന്ന കൂട്ടക്കാരിൽ ഉറുമ്പ് വരേണ്ടതാണ് ഇസ്മാലുക്കിൽ ബറുസുവിധങ്ങൾ പറഞ്ഞു. സിഹറിന്റെ കടുപ്പം നോക്കി, സിഹർ ചെയ്യാനേ ദൂതന്മാരാക്കി പിശാചുക്കൾ വിട്ടയക്കുന്നതിൽ ആര് വരേണ്ട, ഉറുമ്പ് വരെ. നഖം കുഴിച്ചു മൂടണം എന്ന് പറഞ്ഞിടത്താണ് മഹാനവർക്ക് ഇത് പറഞ്ഞത്. നഖം വെട്ടിയാൽ സഹോദരിമാരൊക്കെ മുടികൾ നഖവും ഒക്കെ അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കുഴിച്ചു മൂടൽ നിർബന്ധം. പുരുഷന്മാർക്ക് സുന്നത്തു. അപ്പൊ ഇത് കുഴിച്ചു മൂടണം എന്ന് പറഞ്ഞ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആ ചെയ്ത സുന്നത്ത് നമ്മൾ കുഴിച്ചു മൂടിയത് ആഖിറത്തിൽ നമുക്ക് സാക്ഷിക്ക് വരും. എന്നാണ് ഒന്ന്. രണ്ടാമത്തൊരു കാരണം, ഇതുപോലെ നഖം ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം എടുത്തുകൊണ്ട് പോയാൽ പിശാചുക്കൾക്ക് എളുപ്പമാണ് സിഹർ ചെയ്യാൻ. അപ്പൊ അതിനൊരു മറ കൂടിയാണ് കുഴിച്ചു മൂടുന്നത്. നഖം അങ്ങനെയാണ് വിട്ടു, അതങ്ങനെയാണ് ചിന്തിന്നിങ്ങനെ കളി അങ്ങനെ കളയാൻ പാടില്ല. ഈ നഖം വെട്ടുന്നിടത്തേക്ക് വരുന്ന ഉറുമ്പ് മുഴുവനും സിഹർ ചെയ്യാൻ വേണ്ടിട്ട് ഉറുമ്പാന്ന് കെട്ടിട്ട് ഉറുമ്പിനൊക്കെ കൊല്ലാതെ കണ്ടാണ് വെട്ടുന്ന നഖം കൊണ്ടുപോയി കുഴിച്ചു കൂടിയാൽ മതി. വെറുതെ കാരണമില്ലാതെ ഉറുമ്പിനെ കൊല്ലാൻ പാടില്ല. സഹോദരങ്ങളെ, നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രത്തോളം വിഷയങ്ങൾ ഉണ്ട്, പക്ഷെ അതിനൊക്കെ നല്ലൊരു മരുന്നാണ് എല്ലാവരും അത് പതിവാക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കിടക്കുന്ന നേരത്ത് ആരും ഒരു ദിവസവും വിട്ടുപോകാതെ എല്ലാ ദിവസവും ആയത്തിൽ കുറിച്ച് ഓതണം. ഉളു എടുത്ത ശേഷം, ഉളു ഒന്നും എടുക്കാതെ നമ്മൾ കിടക്കാൻ പാടില്ല. ഉളു എടുത്തിട്ട് ഒരാൾ കിടന്നാൽ സഹീഹ് ബുഖാരിയിൽ കാണാം, ബാബു ഫളി മൻ ബാത്ത അലൽ ഉളുഇ, ഉളുഇന്റെ മേലെ രാത്രി കിടന്നു ഉറങ്ങിയാളുടെ മഹത്വം. ഉറങ്ങാൻ നേരത്തെ ഉളു കൊടുത്തു, പിന്നെ മുറിഞ്ഞു പോയിട്ടോ. ബഷീർ തന്നെ തുടക്കത്തിലുള്ളത് അതെ മഹത്വം അങ്ങനല്ലേ. ആ തുടക്കത്തിൽ ആ ഉളുവിലായിട്ട് അങ്ങനെയാണ് കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. അപ്പുറത്ത് ഭാര്യ ഉണ്ടാകട്ടെ, ഇല്ലാതെ അയാൾ ആ ഉളുവിൽ എടുത്തിട്ട് ആ ഉറക്കത്തിലാണ് അയാൾ മരിക്കുന്നതെങ്കിൽ പരിശുദ്ധമായ ഇസ്ലാമിൽ ഈമാനിൽ അടിയുറച്ചിട്ടാണ് അയാൾ മരിക്കുക. അത് ചെറിയ ഭാഗ്യം. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അതല്ലേ, മരിക്കുന്ന നേരത്തുള്ള ഈമാനല്ലേ. അള്ളാഹു നമുക്ക് തേറ്റിയേറ്റി തെരുമാറാകട്ടെ. അവിടെ പേക്കാൻ പാടില്ല. അവിടെ നിങ്ങൾ നോക്ക്, ആയത്തുൽ കുർസി ഒരു ദിവസവും വിട്ടുപോകാൻ പാടില്ല. ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ രണ്ട് കൈ ഇങ്ങനെ പിടിക്കണം, മുഖത്തോട് ചേർത്ത് പിടിച്ചിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു പ്രാവശ്യം മോദിയിലേക്ക് കൂതണം, കയ്യിലേക്ക് കൂതണം. പിന്നെ കുല്ലറബിൽ ഫലക് മോദി ഓതണം, കുല്ലറബിൻ നാസ് ഓരോ പ്രാവശ്യം. എന്നിട്ട് മൂർദാവ് മുതൽ ഇങ്ങനെ തടവണം, കാലിന്റെ കാൽപാദം വരെ തടവണം. രണ്ടാമത്തെ പ്രാവശ്യവും ഇങ്ങനെ പിടിക്കണം. ഓരോ പ്രാവശ്യം ഈ മൂന്ന് സൂറത്തും ഓതണം, കൂതണം, എന്നിട്ട് ഇങ്ങനെ തടവണം. മൂന്നാമത്തെ പ്രാവശ്യവും അങ്ങനെ പിടിക്കണം, എന്നിട്ട് ഓതണം, കൂതണം, തടവണം. ഇറങ്ങി അന്ന് മുതൽ വഫാത്തിന്റെ തൊട്ടു തലേന്ന് രാത്രി വരെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിക്ര ഒഴിവാക്കിയിട്ടില്ല. അവിടെയാണ് അതിന്റെ മഹത്വം മനസ്സിലായത്. റബീഉലവ്വൽ 11-ന്റെ 12-ന്റെ രാത്രി, 12-ന്റെ പകലാ തങ്ങൾ വഫാത്താകുന്നത് തിങ്കളാഴ്ച ദിവസം. അന്ന് തലേന്ന് രാത്രി ഞായറാഴ്ച അല്ലേ, ഞായറാഴ്ച ഇശായിന്റെ ശേഷം കിടക്കാ നേരത്തിൽ ആയിഷ ബീവി റളിയല്ലാഹുന്നയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന അള്ളാഹുവിന്റെ ഹബീബ് ആയിഷ റളിയല്ലാഹുന്നയോട് പറയുന്നു, ആയിഷ കൈ പൊക്കിയിട്ട് ഉയർത്തിയിട്ട് സാധാരണ ഞാൻ ചൊല്ലുന്ന സൂറത്ത് ഒന്ന് ഊതി ഊതിയിട്ട് എന്റെ ശരീരം തടവൂ,
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ എന്റെ കയ്യിൽ ഓതി ഊതിയില്ല, തങ്ങളെ കൈ ഞാൻ ഇങ്ങനെ പൊക്കി പിടിച്ചു, ഞാൻ അതിലേക്ക് ഓതി ഊതി കൊടുത്തു, തങ്ങളാ കൈ കൊണ്ട് പതുക്കെ ഞാൻ ഇങ്ങനെ ശരീരം തടവി കൊടുത്തു. അന്ന് വരെ ഒഴിവാക്കി.